നമസ്കാരം, ഞാൻ ഡോക്ടർ അശ്വതി, കൺസൾട്ടൻറ്റ് പൾമനോളജിസ്റ്റ്, SUT ഹോസ്പിറ്റൽ പട്ടം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് വിട്ടുമാറാത്ത ചുമയെക്കുറിച്ചാണ്. വിട്ടുമാറാത്ത ചുമ അഥവാ ക്രോണിക് കോഫ്. നമുക്ക് എല്ലാവർക്കും നോർമലായിട്ടുള്ള ഒരു റിഫ്ലെക്സ് മെക്കാനിസമാണ് നമ്മളുടെ ചുമ എന്ന് പറയുന്നത്. നമ്മളുടെ ശ്വാസനാളങ്ങളിൽ എവിടെയെങ്കിലും ഒരു അലർജൻ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഒരു വസ്തു കയറി ചെല്ലുമ്പോൾ അത് പുറത്തേക്ക് എക്സ്പെൽ ചെയ്യാനുള്ള, പുറത്തേക്ക് വിടാനുള്ള ഒരു നോർമലായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനമാണ് നമ്മളുടെ ചുമ എന്ന് പറയുന്നത്. ഇത് നമുക്ക് എപ്പോഴും വരികയാണെങ്കിലോ അത് വിട്ടുമാറാതെ നിൽക്കുകയാണെങ്കിലോ അത് നമുക്കൊരു ബുദ്ധിമുട്ടായി മാറും. നമ്മളുടെ നിത്യജീവിതത്തിൽ അതൊരു ഹിൻഡ്രൻസ് അല്ലെങ്കിൽ ഒരു തടസ്സമായിട്ട്, കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു തടസ്സമായിട്ട് മാറും. 8 ആഴ്ചയ്ക്ക് മുകളിൽ ഒരു ചുമ നിൽക്കുകയാണെങ്കിലാണ് അതിനെ നമ്മൾ ക്രോണിക് കോഫ് എന്ന് പറയുന്നത്. ഈ ക്രോണിക് കോഫ് നമ്മൾ ചികിത്സിച്ചാലും മാറുന്നില്ലെങ്കിൽ അതിനെ റിഫ്രാക്ടറി ക്രോണിക് കോഫ് എന്ന് പറയും. ക്രോണിക് കോഫിന് അനേക കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും സാധാരണയായിട്ട് കാണുന്നതും ഏറ്റവും കൂടുതലായിട്ട് രോഗികളിൽ കാണുന്നതും അപ്പർ എയർവേ കോഫ് സിൻഡ്രോമാണ്. അപ്പർ എയർവേ കോഫ് സിൻഡ്രോം എന്ന് പറയുമ്പോൾ നമ്മളുടെ ശരീരത്തിൻ്റെ എയർവേ, നമ്മളെ റെസ്പിറേറ്ററി സിസ്റ്റം, നമ്മുടെ ശ്വാസനാളങ്ങളുടെ മുകൾ ഭാഗങ്ങളിൽ വരുന്ന പ്രോബ്ലംസാണ് അപ്പർ എയർവേ കോഫ് സിൻഡ്രോമിന് കാരണമാകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും നമ്മളുടെ സൈനസ് ഗ്രന്ഥികളിൽ ഉണ്ടാകുന്ന അണുബാധകൾ, അവിടെ ഉണ്ടാകുന്ന അലർജി, അതുപോലെ തന്നെ മൂക്കിലുണ്ടാകുന്ന അലർജി, ഇവയാണ് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത്. അടുത്തതായിട്ട് നമുക്കുണ്ടാകുന്ന ഗ്യാസ്ട്രൈറ്റിസ് അഥവാ ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ് എന്നിവയാണ് അടുത്തതായിട്ടുണ്ടാകുന്നത്. നമ്മളുടെ വയറിൽ നിന്ന് അവിടെയുള്ള ആസിഡും ബാക്കി കാര്യങ്ങളും തൊണ്ടയിലേക്ക് വന്ന് ഇറിറ്റേഷൻ ഉണ്ടാക്കുമ്പോഴാണ് അതിനെ ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ് എന്ന് പറയുന്നത്. ഈ 2 കാരണമാണ് ഏറ്റവും സർവ്വസാധാരണമായിട്ട് രോഗികളിൽ വിട്ടുമാറാത്തൊരു ചുമയുണ്ടാക്കുന്നത്. ഇതുകൂടാതെ ആസ്മയുടെ ലക്ഷണങ്ങൾ ചുമയായിട്ടും നമുക്ക് പ്രകടമാവാം. എപ്പോഴും നമുക്കൊരു കുറുങ്ങലുണ്ടാവണം എന്ന് ഇല്ല. നമുക്ക് അത് കുറുങ്ങലില്ലാതെയും നമുക്ക് ആസ്മ ചുമയായിട്ട് മാത്രം നമുക്ക് പ്രകടമാവും. പ്രത്യേകിച്ചും രാത്രി കാലങ്ങളിൽ ഉണ്ടാകുന്ന ചുമ, അതിൻ്റെ കൂടെ തന്നെ അലർജിയുടെ മറ്റ് ലക്ഷണങ്ങളുമാണ് നമുക്ക് ആസ്മയുണ്ടോ, കോഫ് വേരിയൻ്റ് ആസ്മ അഥവാ ചുമ ആസ്മ കാരണമാണോ എന്നുള്ള സംശയം നമ്മളിൽ ഉണ്ടാക്കുന്നത്. ഈസ്നോഫിലിക് ബ്രോങ്കൈറ്റിസ്, ശരീരത്തിൽ ഈസ്നോഫിലിൻ്റെ അളവ് കൂടുകയാണെങ്കിൽ അത് കാരണമുണ്ടാകുന്ന ബ്രോങ്കൈറ്റിസും ഇതുപോലെ വിട്ടുമാറാത്ത ചുമയ്ക്ക് ഒരു കാരണമാകുന്നു. പെട്ടെന്നുണ്ടാവുന്ന റിയാക്റ്റീവ് എയർവേ ഡിസീസ്, പെട്ടെന്ന് നമുക്കൊരു ചൂടുള്ള ഒരു കെമിക്കൽ എക്സ്പോഷറോ അല്ലെങ്കിൽ ചൂടിൻ്റെ എക്സ്പോഷറോ അതുപോലെ തന്നെ എന്തെങ്കിലും ഫ്യൂംസിൻ്റെ എക്സ്പോഷറോ വരികയാണെങ്കിൽ പെട്ടെന്നുണ്ടാവുന്ന ചുമ നമ്മളുടെ ജോലി സംബന്ധമായിട്ടും നമുക്ക് എക്സ്പോഷർ കാരണം കൊണ്ട് വരാം. അതുപോലെ തന്നെ വീടിൻ്റെ ചുറ്റുഭാഗത്തും ഉണ്ടാവുന്ന പല വസ്തുക്കൾ കൊണ്ടും നമുക്ക് ഇറിറ്റേഷൻ കാരണം കൊണ്ടും ചുമയുണ്ടാവും. ഇതെല്ലാമാണ് ഏറ്റവും സർവ്വസാധാരണമായിട്ട് വിട്ടുമാറാത്ത ചുമയ്ക്കുള്ളൊരു കാരണം. പല ഇൻഫെക്ഷനുകൾ, ലങ്സിലുണ്ടാവുന്ന ചില ക്യാൻസർ പോലത്തെ അസുഖങ്ങൾ, ലങ് ക്യാൻസർ, അതുപോലെ തന്നെ COPD എന്ന് പറയുന്ന അസുഖം, ലങ്സിലുണ്ടാവുന്ന ക്ഷയരോഗം എന്നിവയൊക്കെ നമുക്ക് നീണ്ടു നിൽക്കുന്ന ഒരു ചുമയുടെ കാരണമായിട്ട് മാറുന്നു. എപ്പോഴാണ് നമുക്ക് വിട്ടുമാറാത്ത ചുമ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യണം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്? ഏറ്റവും ആദ്യമായിട്ട് നമ്മളുടെ ദിനചര്യത്തെ അതെപ്പോൾ ബാധിക്കുന്നു അത് നമ്മൾ പെട്ടെന്ന് തന്നെ അതിനെ ചികിത്സിച്ച് മാറ്റേണ്ട ഒരു കാര്യമാണ്. നമ്മളുടെ ഉറക്കത്തെ ബാധിക്കുന്നു, നമുക്ക് ചുമച്ച് തുപ്പുമ്പോൾ അതിൽ രക്തം വരുന്നു, അതുപോലെ തന്നെ നമുക്ക് തലവേദന വരുന്നു, ചുമച്ച് നമുക്ക് തലചുറ്റൽ വരുന്നു, ശ്വാസമുട്ടൽ വരുന്നു എന്നിവയുണ്ടെങ്കിൽ നമ്മൾ അതിനെ വളരെയധികം ഗൗരവത്തോടു കൂടി എടുത്ത് പ്രത്യേകം അതിനെ ശ്രദ്ധിച്ച് നമ്മൾ ട്രീറ്റ് ചെയ്യണം. എനിക്ക് പെട്ടെന്ന് ഒരു ചുമ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഈ ലക്ഷണങ്ങളൊക്കെ കൂടെ വരികയാണെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. നമുക്ക് ക്രോണിക് കോഫ് വരുമ്പോൾ, നമുക്ക് വിട്ടുമാറാത്തൊരു ചുമ വരുമ്പോൾ നമുക്ക് എങ്ങനെ അത് വ്യത്യാസങ്ങൾ മനസ്സിലാക്കി അതിന് മുന്നോട്ട് പോകാം? ഏറ്റവും ആദ്യമായിട്ട് നമുക്ക് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഹിസ്റ്ററിയാണ് വേണ്ടത്. രോഗിയുടെ ലക്ഷണങ്ങളും രോഗിയുടെ ദിനചര്യവും അതുപോലെ തന്നെ ചുറ്റുപാടുകളും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കറിയണം. ഇതിൽ ഡെയിലി നമ്മൾ എക്സ്പോസ്ഡ് ആവുന്ന അലർജൻസ്, നിത്യവും നമ്മൾ എക്സ്പോഷർ ഉണ്ടാവുന്ന അലർജൻസ് ഇതിലൊരു പ്രധാന ഘടന തന്നെ ഉണ്ട്. അതിന് വീട്ടിലുള്ള പെറ്റ്സ്, അതുപോലെ തന്നെ നമ്മളുടെ ജോലി എന്താണ്, നമ്മളുടെ ലൈഫ് സ്റ്റൈൽ എന്താണ്, ഇതെല്ലാം
ക്രോണിക് കോഫിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അതിൻ്റെ ട്രീറ്റ്മെൻറ്റും അതിൻ്റെ മുന്നോട്ട് പോകാനുള്ള ഒരു പ്രധാന ഘടനയാണ്. ഇതുകൂടാതെ നമ്മൾ ഇനി നേരിട്ട് അത് എന്താണ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നു, അതിൽ കണ്ടുപിടിക്കാനുള്ള ബാക്കിയുള്ള മാർഗ്ഗങ്ങൾ. ആദ്യം തന്നെ സൈനസ് ഗ്രന്ഥികളിൽ പ്രയാസം ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. അതുപോലെ തന്നെ തൊണ്ടയിൽ നമുക്ക് ലാരിങ്സിന് പ്രശ്നമുണ്ടോ, അതുപോലെ തന്നെ അവിടെ വയറിലുള്ള ആസിഡ് വന്നിട്ട് അവിടെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നമുക്ക് ചെറിയ തൊണ്ടയിൽ നോക്കാം. എൻഡോസ്കോപ്പി പോലെ, അല്ലെങ്കിൽ തൊണ്ടയിലേക്ക് നേരിട്ട് നമുക്ക് ചിലവരിൽ നമുക്ക് ടോർച്ചടിച്ച് നോക്കുമ്പോൾ നമുക്ക് വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അല്ലാത്തവർക്ക് നമുക്കതിന് സൈനോസ്കോപ്പി അല്ലെങ്കിൽ ലാരിങ്കോസ്കോപ്പി ചെയ്യാം. അടുത്തതായിട്ട് ഒരു ചെറിയൊരു എക്സ്റേയിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന പല കാരണങ്ങളുണ്ട്. ക്ഷയം പോലത്തെ അസുഖങ്ങളുണ്ടോ, അതുപോലെ തന്നെ COPD പോലത്തെ അസുഖങ്ങളുണ്ടോ എന്നിവയെല്ലാം നമുക്ക് എക്സ്റേയിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അടുത്തതായിട്ട് അതിലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്കൊരു ഹൈ റെസൊല്യൂഷൻ സ്കാൻ ചെയ്യുന്നതോടുകൂടി നമുക്ക് ലങ്സിൻ്റെ ഡീറ്റെയിൽ മനസ്സിലാക്കാൻ പറ്റും. സിമ്പിളായിട്ടുള്ള സ്പൈറോമെട്രി എന്ന് പറയുന്ന ടെസ്റ്റ് ഉണ്ട്. അത് നമ്മുടെ ലങ്സിൻ്റെ പ്രവർത്തനം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരും. ഈസ്നോഫിൽ കൗണ്ട് ശരീരത്തിൽ വർദ്ധിച്ചിട്ടുണ്ടോ നോക്കാൻ വേണ്ടി ഒരു ആബ്സലൂട്ട് ഈസ്നോഫിൽ കൗണ്ട് നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇവയെല്ലാമാണ് സിമ്പിളായിട്ട് നമ്മൾ മുന്നോട്ട് പോകാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇതെങ്ങനെ നമുക്ക് ചികിത്സിച്ച് മാറ്റാം? ആദ്യം തന്നെ നമുക്ക് നല്ലൊരു ലൈഫ് സ്റ്റൈൽ വേണം. നമുക്ക് കൃത്യനിഷ്ഠയുള്ളൊരു ജീവിതം വേണം. നമുക്ക് ഡെയിലി നമ്മൾ എല്ലാം എക്സ്പോഷർ ഏതൊക്കെ അലർജൻസിനാണ് ഉണ്ടാകുന്നത് അതെല്ലാം കണ്ടുപിടിച്ച് അവയെല്ലാം നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അമിതവണ്ണമുള്ളവർ വെയിറ്റ് കുറയ്ക്കുകയും അതുപോലെ തന്നെ റെഗുലറായിട്ട് ഒരു എക്സസൈസ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് നമുക്കൊരു കൃത്യമായിട്ട് ഒരു ദിവസം നല്ല ഒരു ഉറക്കം വേണം. 8 മണിക്കൂറെങ്കിലും 7 മുതൽ 8 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കണം. കുറേ ചുമയുള്ളവർക്ക് തല പൊക്കി വയ്ക്കുന്നത് കുറച്ച് സിംറ്റംസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് നമുക്ക് തരുന്ന മരുന്ന് കൃത്യമായിട്ട് ഉപയോഗിക്കുക. അവരുടെ നിർദ്ദേശപ്രകാരം മാത്രം അവ നിർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ക്രോണിക് കോഫ് അല്ലെങ്കിൽ വിട്ടുമാറാത്ത ചുമ കൊണ്ട് നമുക്ക് എന്തൊക്കെ പ്രോബ്ലംസ് വരാം? നമുക്ക് ഹെർണിയ ഡെവലപ്പ് ചെയ്യാം. വയറിനുള്ളിലുള്ള കണ്ടൻസ് പുറത്തേക്ക് സ്കിന്നിൻ്റെ ഇടയിലേക്ക് പ്രൊട്രൂഡ് ചെയ്ത് നിൽക്കുന്ന ഒരു പ്രശ്നമാണ് ഹെർണിയ. ഇത് പ്രത്യേകിച്ചും പ്രായമായവരിലാണ് കൂടുതൽ കാണുന്നത്. അതുപോലെ തന്നെ മുന്നേ ഏതെങ്കിലും ഓപ്പറേഷനൊക്കെ ചെയ്തവരാണെങ്കിൽ ആ ഓപ്പറേഷൻ ചെയ്ത ഭാഗത്ത് കൂടെ നമുക്ക് ഹെർണിയേറ്റ് ചെയ്യാനുള്ള സാധ്യത അധികമാണ്. കണ്ണിലുണ്ടാവുന്ന ചെറിയ ബ്ലീഡിങ് അതും നമ്മൾ ചുമ വിട്ടുമാറാതെ നിൽക്കുകയാണെങ്കിൽ വരാം. അതുപോലെ തന്നെ ചുമച്ച് തല ചുറ്റി വീഴാനും ബോധം പെട്ടെന്ന് പോവാനുമുള്ള സാധ്യത അധികമാണ്. ചുമ നമുക്ക് വിട്ടുമാറാതെ നിൽക്കുമ്പോൾ നമ്മളുടെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി കുറയും. അത് കാരണം കൊണ്ടുള്ള പ്രശ്നങ്ങളും നമ്മളെല്ലാവരും നേരിടും. അടുത്തതായിട്ട് നമുക്ക് ശ്വാസം മുട്ടലിലേക്ക് അത് മാറാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ചുമ വിട്ടുമാറാതെ നിൽക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും അതിനെ കൃത്യമായിട്ട് നേരത്തെ തന്നെ കാരണങ്ങൾ മനസ്സിലാക്കുകയും അതിനുള്ള സ്പെസിഫിക് ആയിട്ടുള്ള ചികിത്സ എടുക്കുകയും വളരെ അത്യാവശ്യമാണ്. വിട്ടുമാറാത്ത ചുമയുടെ ചികിത്സ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് ആ കാരണത്തെ ചികിത്സിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം കാരണം കണ്ടുപിടിച്ചതിന് ശേഷം അതിനുള്ള കൃത്യമായിട്ടുള്ള മരുന്നുകൾ ഉപയോഗിക്കുകയും അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കുറയ്ക്കുകയും നിർത്തുകയും ചെയ്യുക. നല്ല ഒരു ജീവിതശൈലി വളരെ അത്യാവശ്യമാണ് നമുക്ക് നല്ലൊരു ആരോഗ്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും നമ്മുടെ ചുറ്റുപാടുമുള്ള അലർജൻസിനെ കണ്ടുപിടിക്കുകയും അവയെ പൂർണ്ണമായിട്ടും നമ്മൾ അവോയ്ഡ് ചെയ്യുകയും ചെയ്യുക. അമിതമായ വണ്ണമുള്ളവരാണെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ബാലൻസ്ഡ് ഡയറ്റും നല്ല കൃത്യനിഷ്ഠയുള്ള ഒരു ജീവിതവും നമ്മൾ നയിക്കുകയാണെങ്കിൽ നമുക്ക് എക്സസൈസിൻ്റെ കൂടെ തന്നെ ഇതുകൂടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വെയിറ്റ് ഒരുപാട് കൺട്രോൾ ചെയ്ത് വെക്കാൻ പറ്റും. അടുത്തതായിട്ട് പുകവലിക്കുന്നവരുണ്ടെങ്കിൽ പുകവലി സംബന്ധമായ അസുഖവും നമുക്ക് വിട്ടുമാറാത്ത ഒരു ചുമയ്ക്ക് കാരണമാകും. തൊണ്ടയിൽ ക്യാൻസർ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. മൂക്കിൽ അലർജി കൂട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പുകവലിക്കുന്നവർ പൂർണ്ണമായിട്ടും പുകവലി നിർത്തുക വളരെ അത്യാവശ്യമാണ്. പുകവലിക്കുന്നവർ മാത്രമല്ല അവരുടെ കൂടെയുള്ളവർക്കും ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പാസീവ് സ്മോക്കിംഗ് പുകവലിക്കുന്നതിന് തുല്യമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് പുകവലിക്കുന്നവരുടെ കൂടെ പോയി ഇരിക്കാതിരിക്കാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വീട്ടമ്മമാരാണെങ്കിലും വിറകടുപ്പ് ഉപയോഗിക്കുന്നവരും അതുപോലെ തന്നെ എന്തെങ്കിലും കത്തിക്കുന്ന ഇതൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അത് ശ്വസിക്കുന്നത് നമ്മൾ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു അടഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലത്തും കൂടി ആവുമ്പോൾ അത് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കും.
അതുകൊണ്ട് അവയും പ്രത്യേകം ശ്രദ്ധിച്ച് ഒഴിവാക്കുക. നമ്മൾ വീട്ടിലുള്ള വേസ്റ്റൊക്കെ ഒരു മുക്കിൽ കൊണ്ടുപോയി കത്തിക്കുന്ന ഒരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ അതും പൂർണ്ണമായി ഒഴിവാക്കുക. അവയിലുണ്ടാവുന്ന കെമിക്കൽസ് നമ്മളുടെ ശ്വാസനാളങ്ങൾക്ക് ഒരുപാട് അലർജിയും ഒരുപാട് ഡാമേജുകളും ഉണ്ടാക്കും. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ ആഹാരശൈലിയാണ്. കിടക്കുന്നതിന് 2 മണിക്കൂർ മുന്നെയാണ് നമ്മൾ അവസാനമായിട്ട് ആഹാരം കഴിക്കേണ്ടത്. എരിവും പുളി അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വളരെ മിതമായി മാത്രം ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അധികം വയറിന് പ്രശ്നം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഹെവി ആയിട്ടുള്ള ആഹാരം ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവർ കഴിയുന്നതും പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഇൻഫെക്ഷൻസ് പെട്ടെന്ന് വരാനുള്ളൊരു സാധ്യത ഇവരിൽ വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഏറ്റവും അധികം പ്രശ്നം ഉണ്ടാക്കുന്ന ഫ്ലൂ, അതുപോലെ തന്നെ ന്യൂമോകോക്കൈ എന്ന് പറഞ്ഞ അണുക്കൾക്ക് ഉള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ പ്രത്യേകിച്ചും പ്രായമായവരെടുക്കാൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. ഇത് വർഷാവർഷം എടുക്കണം. ഫ്ലൂ വാക്സിനേഷൻ എല്ലാ വർഷവും ഒരിക്കൽ നമ്മൾ എടുക്കണം. നമുക്ക് മഴക്കാലം വരികയാണ്. ആ കാലത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു അണുബാധ വരാനുള്ള സാധ്യതയുണ്ട്. അണുബാധ വന്ന് അതിനെ 2 ദിവസം കഴിഞ്ഞിട്ട് മാറുന്നില്ലെങ്കിൽ, അതിനെ പെട്ടെന്ന് ചികിത്സിച്ച് മാറ്റിയില്ലെങ്കിൽ അതും ഒരു വിട്ടുമാറാത്ത ചുമയിലേക്ക് പോകാനൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അവയെ നേരത്തെ തന്നെ ചികിത്സിച്ച് മാറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ഒരു ദിനചര്യം നമ്മൾ അഡോപ്റ്റ് ചെയ്യുകയാണെങ്കിലും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കാര്യങ്ങളെല്ലാം വ്യക്തമായി ചെയ്യുകയാണെങ്കിലും നമുക്ക് വിട്ടുമാറാത്ത ചുമ ഒരുപാട് കൺട്രോൾ ചെയ്യുകയും അതിനെ ചികിത്സിച്ച് മാറ്റാൻ കഴിയുകയും ചെയ്യും. ഈ ലോകത്ത് 18% വ്യക്തികളിലാണ് നമ്മൾ അതിൻ്റെ ഒരു ഇൻസിഡൻസ് കാണുന്നത്, ക്രോണിക് കോഫ് എന്ന് പറയുന്നത്. ക്രോണിക് കോഫ് കൊണ്ട് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വിട്ടുമാറാത്ത ചുമ കൊണ്ട് നമ്മുടെ ജീവിത നിലവാരം കുറയുകയും അതുപോലെ തന്നെ ഒരു സാമ്പത്തിക ബാധ്യതയാവുകയും ചെയ്യാനുള്ള സാധ്യത അധികമാണ്. അതുകൊണ്ട് ഇവയെ നമ്മൾ നേരത്തെ തന്നെ കാരണം കണ്ടുപിടിക്കുകയും അവയെ ചികിത്സിക്കുകയും ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.